ചാക്കോച്ച സിനിമ ഈ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് ആൾക്കാർക്ക് അവരെല്ലാം എക്സൈറ്റഡ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഉൾപ്പെടെ ലാൽ ഉൾപ്പെടെ ഈ സിനിമാ രംഗത്തുള്ള ഒരുപാട് ഒരു സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം ഒരു മനസ്സോടെ പറയാം. ഒരു സാമ്പിള് കൊണ്ടുവരട്ടെ ഒരാളിൽ. ഞാനിപ്പോൾ ടേക്ക് ഓഫ് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഇതാ ഇറങ്ങി വരുന്ന വഴിയാണ്. ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ളതിൽ അതിഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്. മലയാള സിനിമയ്ക്ക് ഇത്രയും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നല്ലോ എന്ന് ഓർത്തിട്ട് അഭിമാനം തോന്നുന്നു. മലയാള ഒരു ആക്ടർ എന്നുള്ള നിലയിലും മലയാളി പ്രേക്ഷകൻ എന്നുള്ള നിലയിലും നമ്മുടെ മലയാളത്തിൽ ഇത്രയും നല്ല ഗംഭീര ആക്ടേഴ്സും ഇത്രയും നല്ല ബ്രില്യൻ ടെക്നീഷ്യൻസും ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അഭിമാനം തോന്നുന്നു. എനിക്കോണം ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസാണ് എല്ലാവരും. നമുക്കൊരു വേറൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അത്രയേറെ ഒരു പുതിയ ഒരു സിനിമയാണ് ഈ സിനിമ. തീർച്ചയായിട്ടും ഹൃദയമുള്ള എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ടതാണ്. ഇതൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയിലും ഒരു ആക്ടർ എന്നുള്ള നിലയിലും എൻ്റെ റിക്വസ്റ്റാണ്. മസ്റ്റ് വാച്ച് ഫിലിമാണ്. നാളെ ഒരു ടി വിയിൽ വരുമ്പോൾ ദൈവം ഇത്ര നല്ലൊരു സിനിമയായിരുന്നല്ലോ എന്ന് പറയുന്നതിലും ഭേദം ഈ സിനിമ നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി കാണും. അത് നല്ലൊരു സിനിമയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിരിക്കും. അതായിരിക്കും ഈ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു സോ മച്ച്. പാർവതി ചാക്കോച്ചൻ പിരിഞ്ഞു കിട്ടുന്ന പൈസയുടെ ഒരു ചെറിയ പെർസെന്റേജ് എനിക്ക് കൂടി തരണം. എന്നോട് തന്നെ പറഞ്ഞു. പാർവതി അത് ഓൾറെഡി വെച്ചിരിക്കുന്നത് വെച്ചാൽ എനിക്ക് റെമ്യൂണറേഷൻ വേണ്ട, പെർസെന്റേജ് മതി. അതുകൊണ്ട് ഓൾറെഡി ഒരു പെർസെന്റേജ് അവിടെ പോയി കഴിഞ്ഞിരിക്കുന്നത്. എനിക്ക് ജയേട്ടൻ പറഞ്ഞതിലുള്ള സന്തോഷം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ സിനിമയിൽ ആദ്യം സെക്കൻഡ് ട്രെയിലർ ഇറങ്ങിയപ്പോൾ മുതൽ മലയാള സിനിമയിലുള്ള ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരുമിച്ചാണ് ഷെയർ ചെയ്തത്. ഇത്രയും ഒരു ഫെയ്ത്ത് എൻറ്റയർ ഇൻഡസ്ട്രി ഷോഡ് ഇൻ അസ്. അതുകൊണ്ടാണ് ഒരു ഇനീഷ്യൽ ആയിട്ട് എല്ലാവർക്കും ഒരു വിശ്വാസം കൊണ്ട് ഇങ്ങനെ ഒരു എൻട്രി, അതായത് സ്കൂളിൽ എക്സാം നടക്കുന്ന ഒരു സമയത്ത് ഇത്രയും ഇനി ആൾക്കാർ വന്ന് സിനിമേനെ ഇങ്ങനെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഒരു ഹ്യൂജ് പാർട്ട് ഗോസ് ടു ആർ കൊളീഗ്സ്, ഹൗ ദേ സപ്പോർട്ടഡ് us.